എൻ്റെ പേര് മനു, വൈറ്റിലാണ് വീട്. ചേട്ടാ ഡയലോഗ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ സംഭവത്തിന് ശേഷം, അന്നത്തെ ആ സംഭവത്തിന് ചേട്ടാ ഡയലോഗ് ഒന്നുകൂടെ പറ. ഈ ഇടക്കാണ് എനിക്ക് കാര്യമായ മറിവ് വന്നു തുടങ്ങിയത്. ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഞാൻ മറന്നു പോകാൻ തുടങ്ങി. ആൾക്കാരുടെ പേര് വരെ മറന്നു പോകാൻ തുടങ്ങി. ഡോർ ലോക്ക് ചെയ്യാൻ മറക്കും. വണ്ടിയുടെ താക്കോൽ എവിടെയെങ്കിലും വെച്ച് മറക്കും. മനുവിന് ഓർമ്മക്കുറവുണ്ടെന്നേ, വേറെ ആരെങ്കിലും പറയാറുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. സി, നമുക്ക് ഈ ഓർമ്മക്കുറവുണ്ടെന്ന് നമുക്ക് തോന്നിയാണെങ്കിൽ വലിയ പ്രശ്നമില്ല, പക്ഷെ നമുക്ക് ഓർമ്മക്കുറവുണ്ടെന്ന് ബാക്കിയുള്ളവർ പറഞ്ഞു തുടങ്ങിയാലോ? അതിലെന്തോ ഒരു പ്രശ്നമില്ലേ? പ്രശ്നമുണ്ട്, പ്രശ്നം ഉണ്ട്. ഇത് മറവി രോഗത്തിൻ്റെ തുടക്കമാണ്. ഇപ്പം മനുവിനാണ് ഇടയ്ക്ക് തോന്നിയിട്ടില്ലേ, എന്തെങ്കിലും പറയാൻ വരുമ്പോൾ നാക്കിൻ്റെ അറ്റത്തുണ്ടെന്ന് തോന്നും, പക്ഷെ അത് പുറത്തേക്ക് വരില്ല. തോന്നിയിട്ടില്ലേ? ഒന്നില്ലേ? അതാണ്. ഇനിയിപ്പം മെല്ലെ മെല്ലെ പഴയ കാര്യങ്ങളൊക്കെ മറന്നു പോകാം. മനു പഠിച്ച സ്കിൽസൊക്കെ മറന്നു പോകാം. പൈസ വെച്ചെവിടെയാന്ന് മറന്നു പോകാം. സ്വർണം വെച്ചെവിടെയാന്ന് മറന്നു പോകാം. ഉദാഹരണത്തിന്, രാവിലെ മനു ഒരാളെ കണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞെന്ന് കരുത്. 5 മിനിറ്റ് കഴിഞ്ഞ് അയാളെ കാണുമ്പോൾ വീണ്ടും ഗുഡ് മോർണിംഗ് പറയും. അങ്ങനെ എന്തു വേണേ വരാം. ഇപ്പം ഇതൊരു മൈൽഡ് സ്റ്റേജാണ്, പക്ഷേ ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ എല്ലാം മറന്നുപോയെന്നും വരാം. ട്രീറ്റ്മെൻ്റ് വേണ്ടി വരും. സാറേ, കുറച്ചൊക്കെ മറവി രോഗം എല്ലാവർക്കും വരുന്നുണ്ട് സാറേ. അതിന് ചെറിയ ഓർമ്മക്കുറവല്ലോ. നമുക്ക് ചികിത്സിക്കാം. ട്രീറ്റ്മെൻ്റൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കഴിക്കേണ്ട മരുന്നിൻ്റെ പേരൊക്കെ ഇതിൽ എഴുതുന്നുണ്ടേ. വരേണ്ട ഡേറ്റും എല്ലാം കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച എനിക്ക് ഒരു സിനിമയുടെ ഓഡീഷൻ ഉണ്ടായിരുന്നു. ഈ മരുന്നൊക്കെ കഴിക്കാൻ മാത്രം എനിക്ക് പ്രശ്നമുണ്ടോ? തൻ്റെ ഓഡീഷനാണ് ഇപ്പോൾ ഇവിടെ വലുത്. എല്ലാത്തിനും ഞാനല്ലേ ഇവിടെ. നമുക്കെല്ലാം ശരിയാക്കാം. ആ സാറൊരു ഓർമ്മക്കുറവുള്ള സിനിമാക്കാരനെ കുറിച്ച് പറഞ്ഞു. മറവിയുള്ള സിനിമാക്കാരൻ്റെ കാര്യം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, സാറങ്ങനെ പറഞ്ഞായിരുന്നു. ഇപ്പൊ മറവി മാത്രമല്ലോ, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്നോട് പറയണ്ടല്ലോ. ഇല്ല സാറേ, സാർ അങ്ങനെ പറഞ്ഞു. എനിക്ക് നല്ല ഉറപ്പുണ്ട് സാർ അങ്ങനെ പറഞ്ഞത്. എടോ, തന്നെ പോലും ഓർമ്മയില്ലാത്തവരാണ് ഞാനെന്നാണ് തന്റെ വിചാരം. ഒരു സിനിമാക്കാരന്റെ കാര്യം താനൊക്കെ എങ്ങനെ സിനിമ കാണാൻ അവനോടോ? ഒരു മമ്മൂട്ടി വന്നിരിക്കുന്നു. എടോ, തനിക്ക് നല്ല ഓർമ്മക്കുറവുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തോന്നും. അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ മരുന്ന് കഴിക്കാൻ പോണത്. താനൊന്ന് സമാധാനമായിട്ടിരിക്കേ. എനിക്കറിയാം എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല. സാറിനെ വായിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വരെ വന്നത്. എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ സാർ.
അല്ല സാറേ, എനിക്ക് ഈ ഓർമ്മയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ആ സംഭവം കഴിഞ്ഞപ്പോ എല്ലാം റെക്കോർഡ് ചെയ്യും. അപ്പൊ തനിക്ക് തന്നെ വിശ്വാസം ഇല്ല. അല്ല സാറേ, സാറിന് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് എന്റെ സമാധാനത്തിന് വേണ്ടിയാണ്. സാറേ ഒന്ന് കേട്ടോ സാർ. ആയിക്കോട്ടെ, വെക്ക് വെക്ക്. എന്റെ മനു പ്രായമായാലേ ഓർമ്മക്കുറവ് വരുന്നൊരു ധാരണയുണ്ട്. കംപ്ലീറ്റ് നോൺസെൻസ്. പ്രായമാവണമെന്നൊന്നുമില്ലെന്നേ, ചെറുപ്പക്കാർക്ക് ഓർമ്മക്കുറവൊക്കെ റെഗുലർ ആയി വരാറുണ്ട്. എടോ താൻ കേക്കണ്ടോ, നമ്മൾ കേട്ടിട്ടുള്ള എത്ര ആൾക്കാർക്ക് മറവി രോഗം ഉണ്ടെന്ന് അറിയാമോ? ചിലർക്ക് പേരോർമ്മ കേൾക്കില്ല, കണ്ട മുഖങ്ങൾ ഓർമ്മ കാണില്ല, ചിലർക്ക് ചെറുപ്പത്തിൽ ചെയ്ത ഒന്നും ഓർമ്മ കാണില്ല. നമ്മുടെ ഈ സിനിമ നടൻ ഫ്രാങ്കി മിനീസിന്റെ കാര്യമൊക്കെ കേട്ടേ വരും. ഏഹ്, ഞാൻ പേടിക്കാൻ പറഞ്ഞല്ലോ, എന്താ പ്രശ്നമാക്കാം, നമുക്ക് റെഡിയാക്കാം. അതിനല്ലേ ഞാനൊക്കെ വിളിക്കണേ. അതെ, ആ റെക്കോർഡിംഗ് ഒന്നങ്ങ് ഡിലീറ്റ് ചെയ്ത കേട്ടോ, ആരും കാണിക്കണ്ട. ഹലോ, സാറ് പോലെ വലിയ വലിയ ആൾക്കാർ പറയണ എന്താണെന്ന് ഇടക്കിടക്ക് കേക്കല്ല. അവിടെ നിന്നുണ്ടോ സാർ? അയ്യോ, അതിന്റെ യാതൊരു കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും കൊണ്ടെങ്കിൽ പോരാ അത്. എനിക്കൊരു കുഴപ്പമില്ലേ? മനുവിന് ഒരു കുഴപ്പമില്ല, യു ആർ കംപ്ലീറ്റ്ലി നോർമൽ. ഒരു ആവശ്യമില്ല, ധൈര്യമായിട്ട് പൊക്കോ. ആ താങ്ക് യു. ഓക്കെ, ആ റെക്കോർഡിംഗ് ഒന്ന് ഓക്കെ. വരിപ്പ എന്റെ അടുത്തേക്ക് വന്നു. മീറ്റിംഗ് എനിക്കൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര കോൺഫിഡൻസ് ആണ് കിട്ടിയത്. എൻ്റെ കാര്യങ്ങളൊന്നും എങ്ങനെ എത്തിയിട്ടൊന്നുമില്ല. ഞാനിപ്പോഴും കുറേ ഓഡീഷനും പോകുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ചുകൂടി പോസിറ്റീവാണ്.